ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 21 തിങ്കൾ, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മിസ്റ്റർ ലൂക്കായുടെ സുവിശേഷം 21 അധ്യായം 29 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 21 അധ്യായം 29 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്നലെ വായിച്ചതിൻ്റെ, ഞായറാഴ്ച കുർബാനയിൽ പരിശുദ്ധ കുർബാന മധ്യേ വായിച്ച സുവിശേഷ ഭാഗത്തിൻ്റെ ജസ്റ്റ് തുടർച്ചയാണ് ഈ ഭാഗം. ഇന്നലെ 28 വാക്യം വരെയാണ് നമ്മൾ വായിച്ചു നിർത്തിയത്, 21 അധ്യായത്തിൻ്റെത്. ഇന്ന് 29 വാക്യത്തിൽ ആരംഭിക്കുകയാണ്. ഒരു ഉപമയും അവനവരോട് പറഞ്ഞു, അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും നോക്കുവാൻ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. ഇതുപോലെ ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ് വീണ്ടും ആ യുഗാന്ത്യത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തിലേക്ക് ഒക്കെ വിരൽ ചൂണ്ടുകയാണ് കർത്താവ് തമ്പുരാൻ. നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുന്നത് ഒരു പ്രത്യേക ചിന്തയിലേക്ക്, അത് അവസാനത്തെ വാക്യത്തിലാണ് ആരംഭിക്കുന്നത്. അതായത് കർത്താവിൻ്റെ രണ്ടാം വരവ് അല്ലെങ്കിൽ യുഗാന്ത്യം, അതിനോട് നമ്മുടെ നിലപാട് എന്തായിരിക്കണം, നമ്മുടെ നിലപാട് എന്തായിരിക്കണം, അതാണ് ആദ്യത്തെ ചോദ്യം. ആ നിലപാടിലേക്ക് എത്താൻ നമ്മളെ തടസ്സപ്പെടുത്തുന്ന മൂന്ന് പാപങ്ങൾ, അതാണ് ഇന്നത്തെ ചിന്ത. അത് കർത്താവ് പഠിപ്പിച്ചത് നമ്മളതുപോലെ തന്നെ പഠിച്ചെടുക്കുകയാണ്. എന്താണത്? യുഗാന്ത്യത്തിലേക്ക്, കർത്താവ് തമ്പുരാൻ്റെ രണ്ടാം വരവിലേക്ക് ഒരുങ്ങാൻ നമ്മൾ എടുക്കേണ്ട ഒരു നിലപാടുണ്ട്. എങ്ങനെയായിരിക്കണം? ഇനി അങ്ങനെയാകുന്നതിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന പാപങ്ങളെ അറിഞ്ഞു വെക്കണം. ആ പാപങ്ങൾ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തണം. അതാണ് നമ്മുടെ ചിന്ത. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവസാനത്തെ വാക്യം, 36 വാക്യം, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാനത്തെ വാക്യം. ലൂക്ക 21:36 ബൈബിളെടുത്ത് വായിക്കാം. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്തു ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. അപ്പോൾ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കാൻ, നമ്മൾ യോഗ്യരാകാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? സദാ പ്രാർത്ഥനയുടെ മനസ്സോടെ എന്ത് നിലപാട് സ്വീകരിക്കണം? ജാഗരൂകരായിരിക്കണം. വി ഷുഡ് ബി അലേർട്ട്. ജാഗരൂകതയോടെ നിൽക്കണം, ജാഗരൂകതയോടെ ജീവിക്കണം. ആ ജാഗ്രതയാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എപ്പോഴും ബി അലേർട്ട്, ബി റെഡി, ബി പ്രിപ്പയർഡ്. ഒരുങ്ങിയിരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. എന്നിട്ട് ഈശോ തന്നെ പറയുന്നുണ്ട്, മൂന്ന് പാപങ്ങളിൽ നിന്ന് അകലം പാലിക്കണം. കുറച്ച് പുറകോട്ട് വരിക, 34 ജാഗരൂകനായിരിക്കുന്ന തലക്കെട്ടിൻ്റെ താഴെ കിടക്കുന്ന ആദ്യത്തെ വാക്യം ഇങ്ങനെയാണത്, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഈ മൂന്ന് പാപങ്ങൾക്കൊരു കോമൺ പ്രത്യേകതയുണ്ട്, കണ്ടുപിടിക്കാം. ഒന്നാമത്തത് സുഖലോലുപത, രണ്ടാമത്തത് മദ്യാസക്തി, മൂന്നാമത്തത് ജീവിത വ്യഗ്രത. ഇത് മൂന്നിൻ്റെയും കോമൺ പ്രത്യേകത, ഇത് മൂന്നും നമ്മുടെ ജാഗ്രതയെ, ജാഗരൂകതയെ നഷ്ടപ്പെടുത്തി കളയുന്ന പാപങ്ങളാണ്. ഒന്നാമത്തത് സുഖലോലുപത. എന്താണ് ഈ സുഖലോലുപത? ദൈവം നൽകിയതിൽ ദൈവത്തെ മറന്ന് അഭിരമിക്കുന്നതാണ് സുഖലോലുപത. സിമ്പിളായിട്ട് അങ്ങനെ മനസ്സിലാക്കുക. ദൈവം നൽകിയവയിൽ, അതെന്തുമാകട്ടെ, സമ്പത്ത്, നല്ല പേര്, നല്ല കുടുംബം, തൊഴിൽ, അറിവ്, എന്തുമാകട്ടെ, ദൈവം നൽകിയതിൽ ദൈവത്തെ മറന്ന് അഭിരമിക്കുന്നതാണ് സുഖലോലുപത. ദൈവത്തെ മറന്ന് ഇവയിലേക്ക് ഫോക്കസ് ചെയ്ത് ഇവയിൽ അഭിരമിക്കുമ്പോൾ നമുക്കെന്ത് സംഭവിക്കും? ആ ജാഗ്രത നഷ്ടപ്പെടും, ജാഗരൂകത മിസ്സാകും, ദൈവവിചാരത്തോടെ ഒരുങ്ങിയിരിക്കാനുള്ള മനസ്സ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് സുഖലോലുപത എന്ന പാപത്തെ സൂക്ഷിക്കുക. രണ്ട്, മദ്യാസക്തി. എന്താ മദ്യാസക്തിയുടെ അപകടം? ബോധം പോകുകയാണ്, ബോധം പോകുകയാണ്. ബോധം പോകുമ്പോൾ ജാഗരൂകത നഷ്ടപ്പെടും, ഒരുക്കം നഷ്ടപ്പെടും, നമ്മുടെ ചിന്ത മാറിപ്പോകുന്നു, നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെട്ടു പോകുന്നു. അത് തന്നെയാണ് മദ്യാസക്തിയുടെ അപകടമെന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തത് ജീവിത വ്യഗ്രത. ജീവിത വ്യഗ്രത, എന്താണ് ജീവിത വ്യഗ്രത? അതായത് ജീവിതം വെച്ച് നീട്ടുന്ന വെല്ലുവിളികളിൽ പകച്ചു പോവുകയാണ്, അതാണ് ജീവിത വ്യഗ്രത. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വി ആർ ഡിസ്റ്റർബ്ഡ്, വി ആർ ഡിസ്ട്രാക്റ്റഡ്, അതാണ് ജീവിത വ്യഗ്രത. അവിടെയും പറ്റുന്ന അപകടം, മുകളിലൊരു ദൈവമുണ്ടെന്നുള്ള വിചാരം നഷ്ടപ്പെട്ടു പോകുന്നവർക്കാണ് ജീവിത വ്യഗ്രതകൾ ഏറുന്നത്, വല്ലാണ്ട് ഉത്കണ്ഠകൾ, ആങ്സൈറ്റി ഏറുന്നത്. ദൈവത്തെ മറന്നിട്ട്
ഒന്നാമത്തെ എന്തായാലും സുഖലോലുപത, ദൈവത്തെ മറന്നിട്ട് ദൈവം നൽകിയ ദാനങ്ങളിലേക്ക് നോക്കി അഭിരമിക്കുന്നവരാണ് സുഖലോലുപതരായി മാറുന്നത്. ഇവിടെ ജീവിത വ്യഗ്രത എന്താണെന്നറിയാമോ? ദൈവത്തെ മറന്നിട്ട് ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ പോകുന്നവർക്കാണ് ജീവിത വ്യഗ്രത ഉണ്ടാകുന്നത്. സിമ്പിളായിട്ട് അങ്ങനെ മനസ്സിലാക്കിയോ. ദൈവത്തെ മറന്നിട്ട് ജീവിത വ്യഗ്രതയെ സ്വന്തം മികവ് കൊണ്ട് ജീവിതത്തിൻ്റെ ടെൻഷൻസിനെ, ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ സ്വന്തം മികവും കഴിവും കൊണ്ട് നേരിടാൻ പോകുന്നവർക്ക് സംഭവിക്കുന്ന നെറ്റ് റിസൾട്ടാണ് ജീവിത വ്യഗ്രത. ദേ മിസ് ദ ഫോക്കസ്, അവരുടെ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകും, ജാഗരൂകത നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ മൂന്ന് പാപങ്ങളെക്കുറിച്ച് നമുക്ക് ശ്രദ്ധയുണ്ടായിരിക്കട്ടെ. ഈ മൂന്ന് പാപങ്ങൾ ശരിക്കും നമ്മുടെ ഇടയിലൊക്കെ ഈ പാപങ്ങളുണ്ട്, സുഖലോലുപതയുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കർത്താവിനെ മറന്നിട്ട് ചിലതിലോട്ടൊക്കെ പോകത്തില്ലേ? മദ്യാസക്തി, ബോധം മറന്നിട്ട് നമ്മൾ നിൽക്കുമ്പോൾ കർത്താവ് നൽകിയ റാഷണാലിറ്റിയെ, റീസണിങ് പവറിനെ, ബോധത്തെ നഷ്ടപ്പെടുത്തി ഇതിലേക്ക് പോകുമ്പോൾ അത് വലിയ തിന്മയാകുന്നത്, ജാഗരൂകത നഷ്ടപ്പെട്ടു പോകുന്നു. മൂന്നാമത്തത് ജീവിത വ്യഗ്രത, പാനിക്കായിട്ട് മാറുകയാണ്. ഒത്തിരി പേര് പാനിക്കായിട്ട് മാറുന്നു, വല്ലാണ്ട് ഡിപ്രസ്ഡായിട്ട് മാറുന്നു. ശരിക്കും ഈ ജീവിത വ്യഗ്രതയെക്കുറിച്ച് ആണ് ഇന്നത്തെ ലേഖനത്തിലും സുന്ദരമായൊരു വാക്യമുണ്ട്, എടുക്കാം. അതുകൂടെ പറഞ്ഞ് നമ്മൾ ഇന്നത്തെ ബ്ലസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഫിലിപ്പി ലേഖനം എടുത്തേ. ഫിലിപ്പി ലേഖനം 4:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ലേഖന ഭാഗം. ഫിലിപ്പി ലേഖനം 4:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ ഹോംവർക്ക് നിങ്ങൾ 2-3 ആവർത്തി മനസ്സിരുത്തി വായിക്കേണ്ടത്, അത് ഹോംവർക്കായിട്ട് തന്നെ ഏറ്റെടുക്കുക, ചെയ്തുവെന്ന് പറയുക, 3 ആവർത്തി മനസ്സിരുത്തി വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടത്. 6 വാക്യം, 6-7 വാക്യം, ഫിലിപ്പി ലേഖനം 4:6-7 വാക്യം. ഒത്തിരി ഇപ്പോൾ ഇത് കേൾക്കുന്ന നേരത്ത്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നേരത്ത് എന്തോ ഒന്നിനെക്കുറിച്ച് മനസ്സ് പുകയുന്നില്ലേ? നെഞ്ചുലയുന്നില്ലേ? ഇങ്ങനെ ടെൻസ്ഡായിട്ട് ഇരിക്കുകയല്ലേ? ഭയങ്കര ആങ്സൈറ്റി ഡിസോർഡർ നമ്മളിങ്ങനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ആ നേരത്ത് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഫിലിപ്പി ലേഖനം 4:6-7 വാക്യം അതിങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ നമ്മൾ ചോദിക്കും, പിന്നെ അതുകൊണ്ട് എന്താ ഇപ്പം മെച്ചം? ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ കൃതജ്ഞതയും യാചനയുമായിട്ട് നമ്മുടെ സങ്കടങ്ങളെ ദൈവത്തിന് മുമ്പാക വെച്ചാൽ എന്താ മെച്ചം? ഉത്തരം 7 വാക്യം: അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. നമ്മുടെ എല്ലാ എക്സ്പെക്റ്റേഷനും അപ്പുറത്തുള്ള ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ചിന്തയിൽ നിറയും. വി വിൽ ബി കമ്പോസ്ഡ്, ഒരു കണ്ടൻറ്റ്, സെൽഫ് കണ്ടൻറ്റ് ഫീൽ, സംതൃപ്തിയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിൻ്റെ 2-ാം വരവിന് ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണേ. 3 പാപങ്ങൾ ഞങ്ങൾ അകറ്റി നിർത്തട്ടെ: സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.